ഗൈസ് അപ്പോൾ ഫൈനലി ഇവിടെ ഒരു കീബോർഡ് ഞാൻ വാങ്ങിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇത് ഡോഗ് കമ്പനിയിലെ ഒരു കീബോർഡാണ് ഗൈസ്. അപ്പോൾ ഇതെനിക്ക് ഫ്രീ കിട്ടിയതാണ്. നിങ്ങൾക്കല്ലാതെ ഇത് വാങ്ങാനും കിട്ടും. ഇത് ഏകദേശം 4000 രൂപ വിലയാണ്. പക്ഷേ ഗൈസ് ഇതെനിക്ക് ഫ്രീ കിട്ടിയതാണ്. എങ്ങനെയെന്ന് ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് പറഞ്ഞു തരാം ഗൈസ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അൺബോക്സിങ് സ്പെസിഫിക്കേഷൻ കാര്യങ്ങളിലേക്ക് പോകാം. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളപ്പം കാണുന്ന പോലെ തന്നെ ഇതൊരു മെക്കാനിക്കൽ കീബോർഡാണ്. അതുമാത്രമല്ല എൻ്റെ പഴയ ഒരു കീബോർഡ് ഇവിടെ ഇരിക്കുകയാണ്. അത് വെച്ച് കമ്പയർ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഫാൻ ഇട്ടിക്കുന്നതുകൊണ്ട് സൗണ്ട് കുറവാണ്. ഞാൻ ജസ്റ്റ് ഫാൻ ഓഫ് ചെയ്തിട്ട് വരാം ഗൈസ്. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും രണ്ടിൻ്റെയും. ഓക്കെ, അപ്പം ഈ ഒരു കീബോർഡ് നിങ്ങൾക്ക് ഫുള്ളി കസ്റ്റമൈസബിൾ ആണ്. അപ്പം നോർമൽ കീബോർഡിൻ്റെ സൗണ്ട് നിങ്ങൾ കേട്ടതാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ കാര്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഇത് മെക്കാനിക്കൽ കീബോർഡ് ആയതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ സോഫ്റ്റ്വെയറിൽ നമുക്കിതിൻ്റെ ലൈറ്റിങ് കാര്യങ്ങളും ചേഞ്ച് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഗൈസ് നിങ്ങൾക്ക് ഇതിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ പുറം ഭാഗമുണ്ട്. പുറമെന്ന് വെച്ചാൽ നമുക്കിഷ്ടമുള്ള ആ ഒരു തീമിനനുസരിച്ച് നമുക്ക് ഇതിൻ്റെ ഫ്രെയിം മാറ്റി വയ്ക്കാൻ പറ്റും. ഫ്രെയിം രണ്ടെണ്ണമല്ല സോറി 3 എണ്ണം ഇതിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം ഗൈസ് അൺബോക്സ് ചെയ്യുമ്പം. പിന്നെ ഇത് നമുക്ക് ഡിറ്റാച്ചബിൾ ഒരു സി ടൈപ്പ് കേബിളാണ് പറഞ്ഞത്. അതെല്ലാം ഞാൻ ഇതിൻ്റെ അകത്ത് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇതെനിക്ക് കിട്ടിയെന്ന് വെച്ചാൽ ഞാൻ ഒരു ഡോഗ് കമ്പനിയിൽ തന്നെ ഒരു ലിക്വിഡ് കൂളർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഓഫർ കിട്ടിയതുകൊണ്ട് എനിക്ക് ഈ ഒരു കീബോർഡ് അവർ ഫ്രീ ആയിട്ട് തന്നു. അപ്പോൾ വാങ്ങിച്ച സൈറ്റ് MT കമ്പ്യൂട്ടേഴ്സാണ്. ഇപ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഓഫർ ഗ്രാബ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഗൈസ് ഈ ഒരു ഫ്രെയിമാണ് ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സ്കൈ ബ്ലൂ കളറിനുള്ള ഫ്രെയിം. ഇത് നമുക്ക് മാഗ്നറ്റാണ്, ഡിറ്റാച്ചബിളാണ്. നമുക്കിത് ഇളക്കി വയ്ക്കാന്നേ ഉള്ളൂ. ക്വാളിറ്റി പ്ലാസ്റ്റിക്കാണ് സാധനം. ഫ്രെയിം എന്തായാലും പ്ലാസ്റ്റിക് തന്നെ വരും. പിന്നെ കീബോർഡിൻ്റെ ഫ്രെയിം എന്ന് പറയുന്നത് അലുമിനിയം ഫ്രെയിമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് തിരിച്ചു വയ്ക്കാം. സ്കൈ ബ്ലൂ കളറും ഉണ്ട്, റെഡും ഉണ്ട്. പിന്നെ ബ്ലാക്ക് ഇത് പ്രീ ഇൻസ്റ്റാൾഡ് ആയിട്ട് പറഞ്ഞതാണ്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇത് റെഡ് കളറിൻ്റെയാണ്. നമുക്കിത് ആവശ്യമുണ്ട്. ഓരോ സമയത്ത് മാറ്റി വയ്ക്കുക ഇഷ്ടമുള്ളതുപോലെ. അപ്പം ഞാൻ എന്തായാലും ബ്ലാക്കിനെ വെച്ച് യൂസ് ചെയ്യാൻ പോകണം. കുറച്ച് കഴിഞ്ഞിട്ട് ഇഷ്ടമുള്ളത് തോന്നണ പോലെ മാറ്റി വയ്ക്കും. ഓക്കെ, അപ്പം കീബോർഡിൻ്റെ നല്ല ഫിറ്റായിട്ടിരിക്കുകയാണ്. ഇതെങ്ങനെ ഇളക്കിയെടുക്കുമെന്ന് വെച്ചാൽ കമത്തി ഇളക്കിയെടുക്കേണ്ടി വരും. ഒറ്റ കൈ കൊണ്ട് ക്യാമറ എവിടെയോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മൈക്കിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. 2ാമത്തെ വോയിസ് ഓവറായിട്ട് രക്ഷപ്പെട്ട് മൈക്കിനെ എടുത്ത് പൊക്കി വെച്ചിട്ട് ക്യാമറ എടുത്ത് വയ്ക്കുക. ഓക്കെ, അപ്പം ഈ ഒരു പ്ലാസ്റ്റിക് ഫ്രെയിം പോലത്തെ ഒരു സാധനത്തിന് അതാണ് നല്ലവണ്ണം മൂടി വെച്ചിട്ടുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് മൂടി വയ്ക്കാം, പൊടി അടിക്കാതിരിക്കുക, അങ്ങനെയും ചെയ്യാം. ഓക്കെ, അപ്പം നമുക്കിനി ബോക്സിൻ്റെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ജസ്റ്റ് ഒരു QR കിട്ടിയിട്ടുണ്ട്. ഡോഗ് കമ്പനി. ഓ നൈസ്. ഹൈക്കി 685. ഇത് വെച്ച് സ്കാൻ ചെയ്ത് യൂസർ മാനുവൽ നോക്കാം. പിന്നെ ഒരു താങ്ക് യു കാർഡുണ്ട്. ഇതൊക്കെ ചുമ്മാതാ. ഓക്കെ, അപ്പോൾ സ്റ്റിക്കർ ഇവിടെ തന്നിട്ടുണ്ട് ഇവർ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ട കാര്യമാണ്. സ്റ്റിക്കർ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഒട്ടിക്കാമല്ല. ഇത്രയും കാര്യങ്ങൾ തന്നു. ഇനി ഒരു കേബിൾ കൂടി കാണണം. അകത്തുണ്ട് കേബിൾ. ബ്രാൻഡഡ് കേബിളാണ്. C to USB എന്ന് പറഞ്ഞൊരു കേബിളാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് ജസ്റ്റ് സൈഡൊക്കെ ഒരു ഗോൾഡ് തീമിന് അവരിത് പോളിഷ് ചെയ്തിട്ടുണ്ട്. പോളിഷല്ല സോറി, കളറുണ്ട്. എന്നാലും കുഴപ്പമില്ലാത്തൊരു കേബിൾ തന്നെയാണ്. C ടൈപ്പ് ആയതുകൊണ്ട് ഡിച്ചാർജബിൾ ആയതുകൊണ്ട് നമുക്ക് എവിടെ വേണോ ഇളക്കി എടുത്തുകൊണ്ട് പോകാനും പറ്റും. ക്ലീനിങ് ചെയ്യാൻ സമയത്തായാലും വലിയ കാര്യങ്ങളൊന്നുമില്ല. ഇത് കേബിളിനെ എല്ലാം കൂടെ ഹോൾഡ് ചെയ്തിട്ടുള്ള സാധനം. അതിൻ്റെ ആവശ്യമില്ല നമുക്ക്. കാരണം ഫുൾ ലെങ്ത് എനിക്കിത് യൂസ് ആവും. ഏകദേശം 2 മീറ്ററാണ്, 1.8 മീറ്റർ എന്തോ ആണ് ഇതിൻ്റെ കേബിൾ ലെങ്ത്. എന്തായാലും 1.8 തന്നെ കാണണം. നോർമൽ കേബിൾ ലെങ്തൊക്കെ കീബോർഡിനാണ് 1.8 തന്നെയാണ്. അപ്പോൾ നമുക്ക് സാധനങ്ങളെല്ലാം തിരിച്ചു വയ്ക്കാം. കാരണം ഗൈസ് ഇനി ഇവിടെ ഇരുന്ന് ഇത് പൊട്ടിപ്പോകേണ്ട ആവശ്യമില്ല. ഒന്നാം സ്ഥലം കുറവാണ് ഇവിടെ. എല്ലാ സാധനവും എടുത്തിട്ട് അറിയാതെ ഇനി പൊട്ടിക്കൊണ്ട് പോകി അത് മതി. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മളെ കീബോർഡ് തുറക്കാം. ഓക്കെ, അപ്പം ഈ ഒരു പ്ലാസ്റ്റിക് കവർ ഇളക്കിയതിന് ശേഷമുള്ള ഫീലെന്ന് പറഞ്ഞാൽ ഗൈസ് അത് പറഞ്ഞറിയിക്കാൻ വയ്യ. പിന്നെ ഇതിൻ്റെ സൗണ്ട് ഫാസ്റ്റായിട്ടാണ് മെക്കാനിക്കൽ കീബോർഡ് ഞാൻ ടച്ച് ചെയ്യണത് പോലും. ആ ഒരു ഫീല് എനിക്ക് കിട്ടുന്നുണ്ട്. ഇത് നല്ലൊരു കീബോർഡാണ്. ഇതിൽ തന്നെ ബ്ലാക്ക് തീമിന് ആ ഒരു പ്ലാസ്റ്റിക് ഫ്രെയിം വന്നിട്ടുണ്ട്. പ്രീ ഇൻസ്റ്റാൾഡ് ആണ് ആ ഫ്രെയിം. അത് കാണുമ്പോഴേ മനസ്സിലാവും. നമുക്ക് ഇഷ്ടമുള്ള കളറിനെ അത് മാറ്റി വയ്ക്കാം. നിയോഡിയം മാഗ്നറ്റ് വെച്ചാണ് ഇത് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് നല്ല ഫിറ്റായിട്ടിരുന്നോളൂ. നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇളകി പോവുക അങ്ങനെയൊന്നുമില്ല. ഇനി കുറേ വട്ടം നിങ്ങൾ എടുത്ത് ഇളക്കി അടിച്ചടിച്ചിരുന്നാൽ ചിലപ്പം അകത്തുള്ള മാഗ്നറ്റ് ഇളവാൻ ചാൻസ് ഉണ്ട്. കാരണം നിയോഡിയം മാഗ്നറ്റ് ടക്കൻ അത് കയറി ഒട്ടിപ്പിടിക്കുമ്പം തന്നെ ആ ഒരു ഫോഴ്സ് കാരണം ഇതിൻ്റെ സൈഡിലുള്ള മാഗ്നറ്റ് ഒട്ടിച്ചിരിക്കുന്ന വശം ഇളകിപ്പോയാൽ ഇനി അത് ഒട്ടിച്ച് വെച്ചാൽ അത് വേറെ സീനൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ബാക്കിൽ 2 ടൈപ്പ് ലിവറാണ് വരുന്നത്. ലിവറല്ല സോറി, ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റിന്. ഒന്ന് നോർമല്, രണ്ടാമത്തത് ഇത് ഫുൾ ഹൈറ്റിന്. ഫുൾ ഹൈറ്റിൻ്റെ ആവശ്യം ഇല്ലെന്നാണ് തോന്നുന്നത്. 2 സൈഡും ഉണ്ട്. നോർമൽ ഹൈറ്റിൻ്റെ ആവശ്യമുള്ളൂ. അത് തന്നെ എൻ്റെ പഴയ കീബോർഡിൻ്റെ ഹൈറ്റ്. ഞാൻ നോർമൽ തന്നെ വെച്ച് ഉപയോഗിക്കാൻ പോണേ. ഓക്കെ, അപ്പം കീബോർഡും കാര്യങ്ങളും അത്യാവശ്യം നല്ലൊരു കീബോർഡാണ്. ആൾക്കാർ പൈസ കൊടുത്തവർ ഇത് വാങ്ങുന്നുണ്ട് ഇപ്പോഴും. അപ്പോൾ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയെന്ന് വെച്ചാൽ ലക്കല്ലേ കൈസിൽ.
ഈ കീബോർഡ് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ തന്നെ മിനിമം 3000-2000 രൂപ മിനിമം എന്തായാലും കൊടുക്കണം മെക്കാനിക് കീബോർഡ്. അതും വല്ല ലോക്കൽ ബ്രാൻഡ്. ഇത് ലോക്കലല്ല, സെബ്രോണിക്സ് ആണ്. സെബ്രോണിക്സിൻ്റെ ഒരു സെബ്രോണിക്സിൻ്റെ ഒരു ബ്രാഞ്ചിൽ വരണയാണ് ഡോഗ് കമ്പനി. എന്നാലും കുഴപ്പമില്ല. ഇനി ലിക്വിഡ് കൂളറിൻ്റെ ഉടനെ തന്നെ വരണമായിരിക്കും. ക്യാബിനറ്റ് മാറ്റി ഉടനെ തന്നെ ലിക്വിഡ് കൂളറിൻ്റെ വീഡിയോ വരണമായിരിക്കും ഗൈസ്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്ത് അതിലൊരു 4-5 ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വരും ലിക്വിഡ് കൂളറിൻ്റെ വീഡിയോ വരാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ ഗൈസ് ഇത് ഇൻസ്റ്റാളേഷൻ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വേറെ ഒന്നുമില്ല, പ്ലഗ് ആൻഡ് പ്ലേ. USB വെച്ചിട്ട് ഇതിൻ്റെ സോഫ്റ്റ്വെയർ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അതിനുമേ നമുക്കിത് ഇളക്കി നോക്കാം. ഡിറ്റ് വെച്ചപ്പോൾ ഞാൻ ഇതുവരെ ഇളക്കി നിങ്ങൾക്ക് കാണിച്ചെന്നില്ല. അപ്പം ഇങ്ങനെയാണ് ഇളക്കണത്. ഓക്കെ, എന്നിട്ട് നിയോഡിയം മാഗ്നറ്റാണ് സൈഡ് മൊത്തം. ജസ്റ്റ് ഇങ്ങനെ വച്ചാൽ മതി, ക്യാരി അങ്ങ് പിടിച്ചോളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമുക്കിത് സോഫ്റ്റ്വെയർ ഇൻസ്റ്റാളേഷൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം ഗൈസ്. ഇതാണ് ഫസ്റ്റ് ലുക്ക് ഇതിൻ്റെ. ഓക്കെ, അപ്പോൾ ഗൈസ് ഈ ഒരു ക്യാബിനറ്റ് കാരണമാണ് ഗൈസ് കുഴപ്പം. അല്ലാന്നുണ്ടെങ്കിൽ ലിക്വിഡ് കൂളർ എടുത്ത് വയ്ക്കായിരുന്നു. ഈ ഒരു ക്യാബിനറ്റിൽ 360mm ലിക്വിഡ് കൂളർ സപ്പോർട്ട് ചെയ്യത്തില്ല. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ എൻ്റെ പഴയ ലിക്വിഡ് കൂളർ തന്നെ ഉപയോഗിക്കുന്നത്. ഡീപ്പ് കൂളിൻ്റെ ലിക്വിഡ് കൂളർ പഴയത് കുഴപ്പമൊന്നുമില്ല. അതും എല്ലാം ഒരേ കണക്ക് തന്നെ. പിന്നെ ഡിസ്പ്ലേ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഡോഗിൻ്റെ ലിക്വിഡ് കൂളർ എടുത്തത്. അപ്പോൾ ഗൈസ് ഈ ഒരു സോഫ്റ്റ്വെയർ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യണം. അത് അവർ ഒഫീഷ്യൽ സൈറ്റിൽ പോയി കിട്ടും. ജസ്റ്റ് ഓപ്പൺ ചെയ്യുക, അവിടെ കാണിക്കുന്നത് തന്നെ ഇവിടെ കത്തണത്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള, ഇപ്പം ഞാൻ പച്ച സെലക്ട് ചെയ്താൽ താഴെയും പച്ച കളറിന് ലൈറ്റ് കത്തിക്കോളും. ഇഷ്ടമുള്ള ഇങ്ങനെ സെലക്ട് ചെയ്യാൻ പറ്റും ഗൈസ്. ഫുള്ളി കസ്റ്റമൈസബിൾ ആണ്. മാക്രോ കീ എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റും. ബട്ടൺ സെറ്റിങ്സ് ആയിക്കോട്ടെ കംപ്ലീറ്റ്ലി കസ്റ്റമൈസബിൾ ആണ് ഗൈസ്.